ഞാൻ യോഖേബേദ്. ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് തെളിയുന്ന ഒരു അപരിചിത ഭാവം എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കൊന്നും അത്ര സുപരിചിതയല്ല. നിങ്ങൾക്കെന്നെ അറിയാത്തതിൽ എനിക്ക് പരിഭവവുമില്ല. ആരെങ്കിലും എന്നെക്കുറിച്ച് എപ്പോഴെങ്കിലും പ്രസംഗിച്ചാലല്ലേ നിങ്ങൾക്കറിയൂ. സാധാരണ ഒരു യോഗങ്ങളിലും എൻ്റെ പേര് കടന്നു വരാറില്ല. എന്നാൽ എൻ്റെ മക്കളുടെ ആരുടെയെങ്കിലും പേര് പറയാത്ത യോഗങ്ങളും കുറവാണ്. യേശുവിൻ്റെ അമ്മ മറിയയെയും യോഹന്നാൻ സ്നാപകൻ്റെ അമ്മ എലിസബത്തിനെയും ശമുവേൽ ബാലൻ്റെ അമ്മ ഹന്നയെയും നിങ്ങൾക്കറിയാം. എന്നാൽ എനിക്കുണ്ടായ മൂന്ന് മക്കളെയും ദൈവഭയത്തിലും അച്ചടക്കത്തിലും വളർത്തി ദൈവത്താൽ ഉപയോഗിക്കപ്പെടുകയും ചെയ്തുവെങ്കിലും ഇന്നും ഞാൻ എല്ലാവർക്കും അപരിചിത തന്നെ. ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും എന്നെ പിടികെട്ടി കാണും. ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. മോശയുടെയും അഹരോൻ്റെയും മിരിയാമിൻ്റെയും അമ്മയാണ് ഞാൻ, യോഖേബേദ്. എന്താണെന്നറിയില്ല, മോശക്കുഞ്ഞിനെ പെട്ടിയിലാക്കി ഉപേക്ഷിക്കേണ്ടി വന്ന ആ ദിവസം എൻ്റെ ഓർമ്മയിൽ ചില ദിവസങ്ങളായി വീണ്ടും തികട്ടി വരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ സംഭവം എനിക്കിന്നും മറക്കാൻ കഴിയുന്നില്ല. എൻ്റെ മാതൃഹൃദയം തകർന്നുപോയ ആ ദിവസം. അന്നൊരു ഞായറാഴ്ച ആയിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. ആരാധനയൊക്കെ കഴിഞ്ഞ് അച്ചായനും മക്കളുമൊക്കെ മടങ്ങിയെത്തി. ചില നാളുകളായി ഞാൻ യോഗങ്ങൾക്കൊന്നും പോകാറില്ല. എങ്ങനെ പോകാൻ? മോശക്കുഞ്ഞിൻ്റെ വായ് അടച്ചു പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് 3 മാസം ആകുകയാണ്. ഫറവോൻ്റെ ഭടന്മാർ മുറ്റത്തുകൂടെയും സമീപത്തെ വീടുകളിലൂടെയും തലങ്ങും വിലങ്ങും നടക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം ഉച്ചത്തിൽ പെരുമ്പറ മുഴക്കുകയാണ്. ഇനിയും ഇങ്ങനെ അടക്കി പിടിക്കുവാൻ സാധിക്കില്ല. അത് അപകടമാണ്. കുഞ്ഞു വലുതായി വരികയല്ലേ. ഫറവോൻ്റെ വാളിന് വിട്ടുകൊടുക്കുവാൻ എൻ്റെ ഉള്ളം സമ്മതിക്കുന്നതുമില്ല. അങ്ങനെയാണ് അവസാനം ഇങ്ങനെയൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. ഫറവോൻ്റെ മകളുടെ കുളിക്കടവിൽ കൊണ്ടുവയ്ക്കുക തന്നെ. അച്ചായൻ കുഞ്ഞിനെ കിടത്താനുള്ള പെട്ടിയും തേക്കാനുള്ള പശയുമൊക്കെ വാങ്ങി വന്നപ്പോൾ ഹോ, എൻ്റെ ഉള്ളം നുറുങ്ങിപ്പോയി. അന്നു ഞാൻ പുഴിച്ച കണ്ണുനീർ എത്രയാണെന്ന് യഹോയുടെ തിരുത്തിയിൽ അളവ് വെച്ചിട്ടുണ്ടാകും. രാത്രി മുഴുവനും ഞങ്ങളാരും ഉറങ്ങിയില്ല. കണ്ണിമയ്ക്കാതെ കുഞ്ഞിനെ നോക്കിയിരുന്നു. നാളെ സംഭവിക്കാനിരിക്കുന്ന കാര്യം ഓർത്താൽ എങ്ങനെ കണ്ണടയ്ക്കും? മണിക്കൂറുകൾ ഇഴഞ്ഞു നീങ്ങി. പ്രഭാതത്തിൽ കുഞ്ഞിനെ കുളിപ്പിച്ച് വയറു നിറച്ച് പാൽ കൊടുത്ത് നല്ല ഉടുപ്പൊക്കെ ഇടിച്ച് പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പെട്ടിയിൽ കിടത്തി. പെട്ടി അടച്ച് പശ തേച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത് അവരാണ്. എനിക്കത് കാണുവാനുള്ള ത്രാണി ഉണ്ടായിരുന്നില്ല. കരഞ്ഞു തളർന്ന് ഞാനൊരു മൂലക്കിലിരുന്നു. എവിടെ നിന്നോ സംഭരിച്ച ധൈര്യവുമായി മിരിയാമാണ് കുഞ്ഞാങ്ങളെയെ നെയ്ൽനദിയിൽ ഒഴുക്കുവാൻ കൊണ്ടുപോകാനുള്ള സന്നദ്ധത കാണിച്ചത്. ഫറവോൻ്റെ മകൾ കുളിക്കാനിറങ്ങിയ കൃത്യസമയത്ത് തന്നെ മിരിയാം ആ പെട്ടി നീരിലിറക്കി. ദൂരെ മാറി നിന്ന് ഞാനീ രംഗം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. നൈൽ നദിയിലെ ക്ഷുദ്രജീവികൾ പെട്ടി തട്ടിയെടുക്കുമോ എന്ന് ഭയവിഹ്വലതയോട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണുകൾക്ക് വിശ്വസിക്കാനായില്ല. രാജകുമാരി തോഴിമാരോട് എന്തൊക്കെയോ പറയുന്നത് ദൂരത്തു നിന്ന് ഞാൻ കണ്ടു. എൻ്റെ ഉള്ളം വീണ്ടും പിടച്ചു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. മിരിയാമിനെ അവർ വിളിക്കുന്നതും കുഞ്ഞിനെ മുലയൂട്ടി വളർത്താൻ എന്നെ കൂലിക്ക് വിളിക്കുന്നതുമെല്ലാം ഒരു ദൈവനിയോഗം എന്നല്ലാതെ ഒന്നും പറയാനില്ല. കയ്യോ കാലോ വളരുന്നതെന്ന് നോക്കി കണ്ണിലെണ്ണയൊഴിച്ച് വളർത്തിയ പൊന്നുമോനെ കൊണ്ടുപോകാൻ വീണ്ടും ഫറവോൻ്റെ പുത്രിയും തോഴിമാരും എത്തിയപ്പോൾ ഞാൻ ആകെ തകർന്നുപോയി. ഹോ, എല്ലാം എങ്ങനെയൊക്കെയേ കഴിഞ്ഞു. അത്ര തന്നെ. ദൈവിക കരുതലും ശുശ്രൂഷയ്ക്ക് വിളിയുമുള്ള കുഞ്ഞല്ലേ, ദൈവം കാത്തോളും. അതായിരുന്നു ഏക ആശ്വാസം. അതുതന്നെ സംഭവിച്ചു. ബാക്കിയെല്ലാം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാമല്ലോ. ഇനിയും ഒരുപാട് നിങ്ങളോട് പറയുന്നില്ല. വളർന്നു വരുന്ന തലമുറയിലെ കുഞ്ഞുങ്ങളോട് ഒന്നേ പറയാനുള്ളൂ. ഒരുപാട് കഷ്ടപ്പെട്ടായിരിക്കും നിങ്ങളെയൊക്കെ മാതാപിതാക്കൾ വളർത്തുന്നത്. അതൊരിക്കലും മറന്നുപോകല്ലേ. സദൃശ്യവാക്യം 28:22 ഇങ്ങനെ വായിക്കുന്നു. നിന്നെ ജനിപ്പിച്ച അപ്പൻ്റെ വാക്ക് കേൾക്ക,
നിന്റെ അമ്മ വൃദ്ധിയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുത്. കേട്ടല്ലോ എല്ലാം. ദൈവം സഹായിക്കട്ടെ.